വചനമൊഴി സെപ്റ്റംബർ 16. വചനഭാഗം 2 കൊരിന്തോസ് 10:1-6, ലൂക്കായുടെ സുവിശേഷം 18:31-34. ഈശോ മിശിഹ തന്റെ പീഡാസകന കുരിശുമരണ ഉത്ഥാനത്തെ കുറിച്ച് ശിഷ്യന്മാരോട് മുൻകൂട്ടി പറയുന്ന കാര്യമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. മിശിഹായുടെ കുരിശിലെ സമർപ്പണം പൂർണമായ അറിവോടെയായിരുന്നു. ജെറുസലേമിലേക്ക് താൻ പോകുന്നത് പീഡാസഹനത്തിനും കുരിശുമരണത്തിനും വേണ്ടിയാണ് എന്ന് അറിഞ്ഞ ഈശോ തന്നെ തന്നെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രവാചകന്മാർ വഴി മുൻകൂട്ടി പറഞ്ഞതിൻ്റെ പൂർത്തീകരണമാണ് തൻ്റെ കുരിശിലെ സമർപ്പണമെന്ന് ഈശോ പറയുന്നു. ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണമാണ് തൻ്റെ ജീവിതം എന്നും ഈശോ വ്യക്തമാക്കുന്നു. സഹനത്തിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കും എന്ന പ്രത്യാശയാണ് ശിഷ്യന്മാർക്ക് ഈശോ നൽകുന്നത്. സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യങ്ങളാണ്. സഹനങ്ങളുണ്ടാകുമ്പോൾ പതറാതെ സമചിത്തതയോടെ മുന്നോട്ട് നീങ്ങണമെന്നും സഹനങ്ങൾക്ക് പരിസമാപ്തി മഹത്വത്തിലേക്ക് നയിക്കുമെന്നും ഈശോ പഠിപ്പിക്കുന്നു. പൗലോസ് ലീഹ കൊരിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ മിശിഹായെ എപ്രകാരമാണ് അനുകരിക്കേണ്ടത് എന്ന് പറയുന്നു. സ്ലീഹ മിശിഹായുടെ വിനീത ഭാവമാണ് അനുകരിക്കുന്നത്. ദൈവിക പദ്ധതിക്ക് അനുസരണയോടെ സമർപ്പിക്കുന്ന മിശിഹായെയാണ് സ്ലീഹ കാണുന്നത്. തിന്മയ്ക്കെതിരെ ശക്തമായി നിലപാടെടുക്കുകയും അതേസമയം ക്ഷമയോടും വിട്ടുവീഴ്ചയോടും കൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പൗലോസ് സ്ലീഹ മിശിഹായി അനുകരിക്കേണ്ടതിന് എല്ലാ ചിന്താഗതികളും കീഴ്പ്പെടുത്തപ്പെടേണ്ടിയിരിക്കുന്നുവെന്ന് പ്രബോധിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളുടെ പാതയിൽ മുന്നേറേണ്ടി വരുമ്പോൾ സമചിത്തതയോടെ ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ച് വിശുദ്ധിയിൽ വളരുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സുഭാഷ് നച്ചൻ.